Moralato Mandana, Swami Kanirata ಅದೇ ಏನಾಗಲಿ ಏನು ಬುದ್ಧಿಮುಟ್ಟು ಬರೆಯದಕ್ಕವನ್ನು ಸ್ವಾಮಿ ಸೋಮನಾಥನ ಕೋಟ ಬಿಟ್ಟು ಬರೆಯುವ ಮಂತ್ರಗೊಂಡು ಜಪಿക്കുന്ന ತಂತ್ರೆಯಲ್ಲಿ വേദാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഏഴെടുപാടാംഗങ്ങള ഇവർ സ്വാമി സോമനാഥനും വിശേഷിച്ച് ആരഘട്ടത്തിൽ മൊത്തം 3 മാതാക്കന്മാരും എല്ലാവർക്കും ഇരവണിൽ വെച്ചിട്ട് അംഗർച്ചാലാപായ അങ്ങനത്തെ വിഷയം അതിനുശേഷമായിരുന്നു സസ്യത്തിൽ അല്ലേ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും ഓർമ്മത്തോട് നിങ്ങൾക്ക് ആ കാലത്ത് ഉണ്ടായി അതെല്ലാം കയ്യേക്ക് നീങ്ങി ഇപ്പോൾ ബലാത്സംഗോചന അത് ചെല്ലുന്ന പ്രകാരം ഇന്നത്തെ ദിവസം എല്ലാം അടുത്തുണ്ട് ബലാത്സംഗോചന ഇന്നുള്ള പക്ഷി എന്നൊക്കെ ഉണ്ടാകുന്ന കാലത്ത് ഒരു ബുദ്ധിക്ക് കൂടാതെ ഞങ്ങൾ കൊണ്ടു നിർത്തുന്നുണ്ട് മാതാക്കന്മാർ ഉദയത്തിന് പിടിച്ചേക്കാർ അസ്തമോനം ഒരു ബുദ്ധി കൂടാതെ ഞങ്ങൾ കൊണ്ടു നിർത്തും അങ്ങനെ ഗുണം പറഞ്ഞു
സന്തോഷമായി നിങ്ങളെല്ലാവരും അത് 8-ലും 10-ലും ഭേദാഭേദം ഇല്ലാതൊക്കെ അല്ലേ ഏതായാലും വെള്ളത്തെ കൊണ്ടും വെള്ളത്തെ പാടോ മാടൂർ ഔട്ടാണോ പറയുന്നത് അല്ലേ അണ്ടന്മാരെ കാലത്ത് നീക്കം പോകും ആ നീക്കം പോക്കിന് വരാതെ മാനല്ലോ ഞങ്ങളെല്ലാവരും നിങ്ങളെല്ലാവരും മലപ്പോലെ വന്നിട്ട് പനിപ്പോലാക്കി കൊടുക്കുന്നവരായി ഞങ്ങൾക്ക് വിശ്വാസം വേണ്ട അതിൻ്റെ കൊണ്ട് തറവാട് കാലമാണ് ഏതായാലും ഇങ്ങനത്തോടെ കൊണ്ട് കാലഘട്ടം എൻ്റെ തൂവനൊരു മൂലസ്ഥാനം അതെ അതെ ആൾക്കാർ കാത്തില്ല ശേഷം ഇങ്ങനത്തെ സമയ സന്ദർഭം ഏതായാലും നിങ്ങളെല്ലാവരും ഒത്തരാശിയുണ്ടല്ലോ ഏതായാലും ആചാരം ഏറ്റെടുത്ത ശേഷം നിങ്ങൾ ആ ആൾക്കാർക്ക് ഒരു കുറവ് പറത്തക്കപ്പെടണം കൊണ്ട് നടത്തണം എൻ്റെ അടുക്കത്തപ്പെടുന്ന അഭിമാനത്തൊക്കെ വേണം ഇതിന് മുമ്പിലൊരു മൂലസ്ഥാനം ഉണ്ടായി ഓർമ്മയിലുണ്ടല്ലോ നിങ്ങൾക്ക് എല്ലാവർക്കും അത് പ്രകാരവും വിട്ടുകളയാൻ പാടില്ല ഇതിന് മുമ്പിലുണ്ടായി നിങ്ങളെ പല ആൾക്കാർ ഞങ്ങളെ നിൽക്കട്ടെ ആൾക്കാരുണ്ടായി കൊടുക്കലുണ്ട് പേർക്കൊക്കെ ഓടി കൊടുക്കലുണ്ട് നല്ല ഊരാണ് ഒരു ഏത് പ്രകാരം ആ പ്രകാരത്തിൽ ഏതായാലും ആൾക്കാരുടെ ശേഷം കയ്യേറ്റ ശേഷം തറവാടിൻ്റെ അതുപോലെ തന്നെ അടുത്തന്നെ അഭിമാനം കൂടെ കൊണ്ടു നടത്തും അങ്ങനെ ഓർമ്മയുണ്ടല്ലോ ശക്തി തരണമായിരിക്കും ഏതായാലും കർമ്മത്തിനും നിത്യകർമ്മത്തിനും എങ്ങനാ ശിവന്റെ കൊട്ടു അണ്ണന്മാരെ കാലത്ത് ഉള്ളത് ശിവന്റെ കൊട്ടു അല്ലേ അടുപ്പക്കാരായെങ്കിൽ അവിടെ നിന്ന് ശിവന്റെ ഒരാളെ തരും ഉണ്ടായിന് ഒരു കാലഘട്ടത്തിൽ അതിനുശേഷം മറ്റേ സ്ഥലത്തേക്ക് പോയി അതിനുശേഷം അതേ തറവാടക്ക് വന്നു എങ്കിലും അതിനുശേഷം അതേ തറവാടക്ക് വന്നു അല്ലേ ശിവന്റെ ആളെ തരും അടുപ്പക്കാരായെങ്കിൽ ശിവന്റെ ഒരു മൂലസ്ഥാനം ആ തറവാട്ടിൻ്റെ അകത്ത് ഉണ്ടായി അത് ഇല്ല തറവാടെത്തി എങ്കിലും കാലം മാറിക്കൊണ്ട് പോകുമ്പോൾ അത് മാറിക്കൊണ്ട് പോയി എങ്കിലും സമയത്തിന് ഞങ്ങൾ കൊടുത്താത്ത വിശ്വാസം തുളം കൊടുത്താത്ത വിശ്വാസം ഞങ്ങൾ മൊത്തത്തിൽ കൊടുത്താത്ത വിശ്വാസം ഒരു ആൾത്താരം വേണമെന്ന് മൂലസ്ഥാനം വേണമെന്ന് കൊടുത്താത്ത വിശ്വാസം മൂർത്താല് വെച്ച് നിങ്ങൾ അതേ പ്രകാരമെങ്കിൽ കൊല്ലത്തിൽ കൊടുത്താത്ത വിശ്വാസം മൂർത്താല് വെച്ച് ഈ കോലം അതിൻ്റെ 3 തന്നെ പറഞ്ഞ് ഞങ്ങൾ ഒരാൾക്കാർ നിയമിച്ചിട്ടുണ്ട് സമയത്തിന് ഞാൻ അടുപ്പിച്ചൊന്ന് കൊടുത്താൽ വിശ്വാസം അല്ലേ പോരാൻ അതേ പ്രകാരം ഇന്നത്തെ ദിവസത്തിൽ ഉദയത്തിൽ ഞങ്ങൾ കയ്യേക്കുന്ന ഒരു പതിവ് അത് നിന്റെ അണ്ണന്മാരെ കാലത്ത് നിന്നുള്ള ഒരു പതിവ് അസമാനം ഒരു ബുദ്ധി കൂടാതെ കൊണ്ടു നടത്തുമെന്ന് കൊടുക്കുന്നതാണ് വിശ്വാസം ഞങ്ങൾ അതേ പ്രകാരം
പൂരമില്ലേ സ്വന്തമായ എൻ്റെ പൂരാമക്കാരെല്ലാവരും എൻ്റെ പത്തിന് കണ്ടായിക്കാർ എല്ലാവരും എല്ലാവരുടെ ഇടം വെച്ചിട്ട് ഇന്നത്തെ ദിവസത്തിൽ എൻ്റെ ചെങ്കാവിന് തെളിവുകൾ പറ്റുന്ന സമ്മതമില്ല
Thank you.